ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സിസിനയുടെ ക്ലാസ്സിലോട്ട് വീണ്ടും സ്വാഗതം. ഈ വീഡിയോ പാർട്ടിൽ നമ്മൾ പ്രധാനമായിട്ടും ഐ പി അഡ്രസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. അതായത് ആദ്യമേ തന്നെ ബൈനറിയും ഡെസിമലും ഒക്കെ എന്താണെന്ന് ഒന്ന് നമുക്ക് റീഫ്രഷ് ചെയ്യാം. അതായത് ബൈനറി എന്ന് പറയുമ്പോൾ 0 to 1 ബേസ് വാല്യൂ 2 ആണ് അല്ലേ. ഒക്ടക്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒക്ടക്റ്റ് എന്ന് പറയുന്നത് 0 to 7 ബേസ് വാല്യൂ 8 ആണ്. അതുപോലെ തന്നെ ഡെസിമൽ എന്ന് പറയുന്നത് 0 to 9 ആണ്, ബേസ് വാല്യൂ 10 ആണ്. ഇനി വേറൊരു കാര്യമാണ്, ഡെസിമൽ കൂടാതെ ഹെക്സാ ഡെസിമൽ ഉണ്ട്. അതായത് നമ്മൾ നേരത്തെ മാക് അഡ്രസ്സിൻ്റെ കാര്യം പഠിച്ചപ്പോൾ ഹെക്സാ ഡെസിമൽ ഫോർമാറ്റിലാണെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ഹെക്സാ ഡെസിമൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വരുന്നത് 0 to 9 വരെയും അതുപോലെ തന്നെ 8 to 10 വരെയാണ് അതിൻ്റെ റേഞ്ച്. 8 to 10 അതിൻ്റെ ബേസ് വാല്യൂ എന്ന് പറയുന്നത് 16 ആണ്. ഓക്കെ, പിന്നെ നിബിൾ എന്ന് പറയുന്ന കാര്യമുണ്ട്. നിബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 0 to 3 വരെയും ബേസ് വാല്യൂ 4 ആണ്. പിന്നെ നിങ്ങൾക്കറിയാം ബിറ്റ് എന്നൊക്കെ പറയുന്നത് എത്രയാണ്. ബിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 0 ആകാം ഓർ 1 ആകാം അല്ലേ. അതായത് ഡിജിറ്റലിൽ 0 എന്ന് പറയത്തില്ല, അത് തന്നെയാണ് ബിറ്റ്. ബിറ്റ് എന്ന് പറയുമ്പോഴത്തേനും ഒന്നെങ്കിൽ 0 ആകാം അല്ലെങ്കിൽ 1 ആകാം. ഇനി ബൈറ്റ് എന്ന് പറയുന്നത് എന്താണ്. ബൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 8 ബിറ്റുകൾ ചേർന്നതിനെയാണ് നമ്മളൊരു ബൈറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതാണ് ജസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾക്ക് കുറച്ച് കൺവേർഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഐ പി അഡ്രസ്സിൻ്റെ ക്ലാസ്സിലോട്ട് പോകാം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് കൺവേർഷൻസ് ചെയ്ത് നോക്കാം അല്ലേ. ആദ്യമേ നമുക്ക് ബൈനറി ടു ഡെസിമൽ കൺവേർഷൻ ചെയ്ത് നോക്കാം. ഡെസിമൽ കൺവേർഷൻ ഓക്കെ. എക്സാമ്പിളായിട്ട് ഇവിടെ 1 0 1 1 എന്ന ബൈനറി തന്നിരിക്കുകയാണ്. ബേസ് വാല്യൂ 2 ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അതിനകത്ത് അതിനെ നമ്മൾക്ക് ഡെസിമൽ ഫോർമാറ്റിലോട്ട് കൺവേർട്ട് ചെയ്യണം. ഡെസിമൽ എന്ന് പറയുമ്പോഴത്തേന് എത്രയാണ്, ബേസ് വാല്യൂ 10 ആയിട്ടുള്ള ഇതിലോട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യണം. അപ്പോൾ അതിനൊരു എളുപ്പവഴിയുണ്ട് നമുക്കിത് കൺവേർട്ട് ചെയ്യാൻ. പല മെത്തേഡുകളും പലരും യൂസ് ചെയ്യാറുണ്ട്, നമ്മൾക്കൊരു എളുപ്പവഴിയുണ്ട്. അതായത് ഇവിടെ നിന്ന് കൗണ്ട് ചെയ്യുക, അതായത് ഈ ഏറ്റ ഈ ലാസ്റ്റ് പോർഷനെ 0 2 0 എന്ന് കൊടുക്കുക. ഇത് 2 to 1, ഇത് 2 to 2, ഇത് 2 to 3 എന്ന് പറഞ്ഞ് കൊടുക്കുക. 2 to 0 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈക്വൽ ടു 1 ആണ്. 2 to 1 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ആണ്. 2 to 2 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4. 2 to 3 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 × 2 × 2, അതായത് 2 × 2 എന്ന് പറയുമ്പോൾ 4, 4 × 2 എന്ന് പറയുമ്പോൾ 8. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് എളുപ്പത്തിൽ ഇതിനെ കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഈ അപ്പായിട്ടുള്ള പോർഷൻ, അതായത് 1 ആയിട്ട് വന്നിട്ടുള്ള പോർഷൻസുകൾ മാത്രം എടുക്കുക, എന്നിട്ടത് ആഡ് ചെയ്യുക. അതായത് ഇവിടെ എടുക്കുമ്പോഴത്തേനും ഇവിടെ ഈ 2 to 0, അതായത് 1 എന്ന് പറയുമ്പോഴത്തേന് എത്രയാണ് വന്നിരിക്കുന്നത്, 1 നേരെ പോകുള്ളിലോട്ട് വന്നെങ്കിൽ 2 to 0, അതായത് അവിടെ ഈ പോർഷൻ അപ്പാണ്. അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 2 to 0 ആണ് വാല്യൂ. അതായത് 1 വന്നിരിക്കുന്നു, ആ 1 കറസ്പോണ്ടിങ് ആയിട്ട് ഉള്ള വാല്യൂ എന്ന് പറയുന്നത് 2 to 0 ആണ്. 2 to 0 എത്രയാണ് വാല്യൂ, 1 ആണ്. അത് പ്ലസ് പിന്നെ ഇവിടുത്തെ ഇപ്പുറത്തെ പോർഷൻ, അതായത് ഈ 1 അപ്പാണ്. അപ്പോൾ ആ 1 കറസ്പോണ്ടിങ് ആയിട്ടുള്ള എന്ന് പറയുന്നത് 2 to 1 ആണ്. 2 to 1 വാല്യൂ എത്രയാണ്, 2. ഓക്കെ, ഇനി ഇപ്പുറത്തെ പോർഷനോട് വന്നപ്പോഴത്തേനും അത് 0 ആയിപ്പോയി. 0 ആയിപ്പോയത് കൊണ്ട് നമ്മൾ ആ പോർഷൻ എടുക്കുന്നില്ല, വേണമെങ്കിൽ അവിടെ ഒരു 0 ഇട്ട് കൊടുത്തേക്കാം. ഓക്കെ, അതായത് ഈ 0 പോർഷൻ എടുത്തില്ല. അതായത് 2 to 2 എന്ന് പറയുമ്പോഴത്തേനും അതിന് കറസ്പോണ്ടിങ് ആയിട്ട് 4 ആണ് വന്നിരിക്കുന്നത്. പക്ഷേ എങ്കിൽ ഇവിടെ 0 ആയിരിക്കുന്നതുകൊണ്ട് ആ പോർഷൻ എടുക്കാൻ പാടില്ല. പിന്നെ അതിൻ്റെ ഇപ്പുറത്തോട്ട് വന്നു കഴിയുമ്പോഴത്തേനും 4-ാമത്തെ പോർഷനിൽ അപ്പാണ്. അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ എന്ന് പറയുന്നത് 2 to 3 ആണ്. 2 to 3 വാല്യൂ എത്രയാണ്, 8. അപ്പോൾ ഇത് കൂട്ടുമ്പോൾ എത്രയാണ് കിട്ടുന്നത്, 8 × 2 10, 10 × 1 11.
അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഈസി ആയിട്ട് ബൈനറിനെ ഡെസിമലായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു കണക്കൂടെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. അതായത് 10 10 ഇതിനെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നമുക്ക് എഴുതാം. ഇവിടെ 2 raised to 0, 2 raised to 1, 2 raised to 2, 2 raised to 3. ഓക്കെ, ഇവിടുത്തെ ആദ്യത്തെ പോർഷൻ 0 ആണ്, 2 raised to 0 ആയിപ്പോയി. അതുകൊണ്ട് 2 raised to 0 എന്ന് പറയുന്നത് 1 നമ്മൾ എടുക്കുന്നില്ല. ഓക്കെ, അവിടെ വേണമെങ്കിൽ 0 ഇട്ട് കൊടുത്തോളൂ. ഇനി അടുത്തത് ഇപ്പോഴത്തെ പോർഷൻ 1 അപ്പാണ്. 1 കറസ്പോണ്ടിങ് ആയിട്ട് ഇടങ്ങി 2 raised to 1 ആണ്. 2 raised to 1 എന്ന് പറഞ്ഞാൽ അതിൻ്റെ വാല്യൂ 2 ആണ്. ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും 2 raised to 2 വാല്യൂ 4 ആണ്. പക്ഷേ എങ്കിൽ അവിടെ അതിന് കറസ്പോണ്ട് ബൈനറി കിടക്കുന്നത് 0 ആയതുകൊണ്ട് ആ പോർഷൻ നമ്മൾ എടുക്കില്ല. അവിടെ 0 വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇപ്പുറത്തോട്ട് വന്നു കഴിയുമ്പോഴത്തേനും ഇവിടെ എത്രയാണ് കിടക്കുന്നത്? ഇവിടുത്തെ ഈ പോർഷൻ 1 ആണ്, അതായത് അപ്പാണ്. അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 2 raised to 3 ആണ്. 2 raised to 3 വാല്യൂ എന്ന് പറയുന്നത് ആൻസർ എന്ന് പറയുന്നത് 2 raised to 3 എന്ന് പറയുന്നത് 8 ആണ്. സോ ഇത് കൂട്ടുമ്പോൾ നമ്മൾക്ക് എത്ര കിട്ടും? 8 × 2 = 10, 10 base 10. അതായത് 1010 എന്ന് പറയുന്ന ബൈനറിക്ക് ഈക്വലൻ്റ് ആയിട്ടുള്ള ഡെസിമൽ വാല്യൂ എന്ന് പറയുന്നത് 10 ആണ് എന്ന് നമുക്കിങ്ങനെ വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചു. ഇപ്പോൾ നമ്മൾ ബൈനറി ടു ഡെസിമൽ കൺവേർഷൻ ചെയ്തു. ഇനി നമുക്ക് തിരിച്ച് ചെയ്താലോ, അതായത് ഡെസിമൽ ടു ബൈനറി കൺവേർഷൻ നമുക്ക് ചെയ്യാം. ഡെസിമൽ ടു ബൈനറി കൺവേർഷൻ. ഓക്കെ, ഇതിനകത്ത് ആദ്യം തന്നെ ഈ വാല്യൂസ് ഒക്കെ ഒന്ന് നോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. 2 raised to 0 എന്ന് പറഞ്ഞാൽ എത്രയുണ്ട് അതിൻ്റെ വാല്യൂ? 2 raised to 0 = 1, 2 raised to 1 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2, 2 raised to 2 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4 ആണ്, 2 raised to 3 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 8 ആണ്, 2 raised to 4 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 16 വരും, 2 raised to 5 എന്ന് പറയുന്നത് 32 ആണ്, അതുപോലെ തന്നെ 2 raised to 6 എന്ന് പറയുന്നത് 64, 2 raised to 7 എന്ന് പറയുന്നത് 128. അപ്പോൾ നമുക്ക് രണ്ട് കാൽക്കുലേഷൻസ് ഒക്കെ ചെയ്ത് നോക്കാം. അതായത് ഡെസിമൽ ടു ബൈനറി കൺവേർഷൻസിൻ്റെ കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കാം. അതായത് 13 base 10 എന്ന് പറയുന്ന ഡെസിമലിനെ അതിനെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബൈനറിയിലോട്ട് കൺവേർട്ട് ചെയ്യണം. ഓക്കെ, അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 2 raised to 0 തൊട്ട് ഇപ്പുറത്തോട്ട് എഴുതേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോൾ നമുക്കിങ്ങനെ എഴുതാം. 2 raised to 0 എന്ന് പറഞ്ഞാൽ 1 അല്ലേ? 1, 2, 4, 8, 16, 32 പിന്നെ 64 ഇങ്ങനെ എഴുതുക. ഇനി നമ്മൾക്ക് ഇവിടെ നിന്ന് കൗണ്ട് ചെയ്യുമ്പോൾ ഏതൊക്കെ പോർഷനിൽ നമ്മൾ ഏതൊക്കെ പോർഷൻ നമ്മൾ എടുത്താലാണ് 13 കിട്ടുന്നത് എന്ന് നോക്കുക. അതായത് ഇവിടെ നോക്കി കഴിയുമ്പോഴത്തേനും നമ്മൾക്ക് ഈ പോർഷൻ എടുത്തു കഴിഞ്ഞാൽ, അതായത് ഈ പോർഷൻ നമ്മൾ 1 അപ്പാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 കിട്ടും അല്ലേ? 2 raised to 0 അല്ലേ? 1 2 raised to 0 1 എന്നുള്ള എടുത്ത് കിട്ടും. അതുകൂടാതെ നമ്മൾ 4 എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 8 4 12 12 13 നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. അപ്പോൾ ഈ 1 എടുക്കണം, ഈ പൊസിഷൻ എന്താവണം? 0 ആവണം. അതുപോലെ ഈ 4 എടുക്കുന്നുണ്ടെങ്കിൽ അത് അപ്പാകണം. അതുപോലെ 8 എടുക്കുന്നുണ്ടെങ്കിൽ അത് അപ്പാകണം. അതായത് ഇങ്ങനെ കൂട്ടി നോക്കുമ്പോൾ 8 4 12 12 1 13, അപ്പോൾ നമുക്ക് അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബൈനറി എന്ന് പറയുന്നത് എത്ര കിട്ടി? 1 1 0 1 base 2 എന്ന് പറഞ്ഞ് നമുക്കിവിടെ കിട്ടി. അതായത് 1 1 0 1. ഇനി നമ്മൾക്ക് വേറൊരു ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. അതായത് 100 base
ടെന്ന് എന്ന ഡെസിമൽ വാല്യൂവിനെ നമ്മൾക്ക് ഈക്വലൻ്റ് ആയിട്ടുള്ള ബൈനറിയിലോട്ട് കൺവേർട്ട് ചെയ്യണം. ഓക്കെ, ഓക്കെ, നമുക്കിപ്പോൾ ഇതിനെ ഒന്ന് ഈ ഡെസിമലിനെ ബൈനറി ആയിട്ട് കൺവേർട്ട് ചെയ്യണം അല്ലേ. അപ്പം ഈ ഡെസിമൽ വാല്യൂ 100 അല്ലേ. അപ്പോൾ ഈ 100 കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്കിവിടെ 64 എന്ന് പറഞ്ഞ പോർഷൻ അപ്പാക്കാം, 1 കൊടുക്കാം. അതുപോലെ തന്നെ 32 1 കൊടുക്കാം. അപ്പോൾ 64 32 എത്രയായി? 96. പിന്നെ നമുക്ക് 4 വേണ്ടത്. ഓക്കെ, ആ 4 നമുക്ക് അപ്പാക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യണം. 2:0 വാല്യൂ സ്റ്റാർട്ട് ചെയ്യുന്നു. അതായത് അവിടെ നമ്മൾ എടുത്തിട്ടില്ല അല്ലേ, അതുകൊണ്ട് നമ്മൾ അവിടെ 0 ഇട്ട് കൊടുത്തു. അതിൻ്റെ ഇപ്പുറത്ത് 2 വാല്യൂ എടുത്തിട്ടില്ല, അത് 0 ഇട്ട് കൊടുത്തു. 4 അപ്പാക്കിയിട്ടുണ്ട്, 8 ഡൗൺ ആണ്, 16 ഡൗൺ ആണ്, 32 അപ്പാണ്, 64 അപ്പാണ്, മറ്റേ 127 ഡൗൺ ആണ്. ഓക്കെ, അപ്പോൾ ഈ ഇങ്ങനെയാണ് നമുക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇവിടെ ഏറ്റവും ലാസ്റ്റ് 0 വന്നിരിക്കേണ്ട, നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. അതായത് ഇതിൻ്റെ കറസ്പോണ്ടിങ് വാല്യൂ എന്ന് പറഞ്ഞാൽ എത്ര കിട്ടി? 100 കറസ്പോണ്ടിങ് വാല്യൂ ആയിട്ടുള്ള ബൈനറി കൺവേർട്ട് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത് 1100120 കിട്ടി. ഫേസ് വാല്യൂ 2. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കണക്കൂടെ ചെയ്ത് നോക്കാമോ? അതായത് ഇപ്പോൾ മൂന്നാമായിട്ട് 124 ബേസ് 10 എന്ന് പറയുന്ന ഡെസിമലിനെ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബൈനറിയിലോട്ടൊന്ന് കൺവേർട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, എട്ട് ആൻസർ കമൻറ്റ് ബോക്സിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ പാർട്ടിൽ നമുക്ക് ജസ്റ്റ് IP അഡ്രസ്സിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ പഠിക്കാം.